ഹലോ ഹൈ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ഒരു ഈവനിങ് വ്ളോഗ് കേട്ടോ. ഇതിപ്പോ ടീ ടൈം തൊട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഇന്ന് ടീ ടൈമിന് ഞാനൊരു ചോക്ലേറ്റ് ബനാന കേക്ക് അത് എഗ്ലെസ് ഉണ്ടാക്കാന്ന് ചോദിച്ചു. ഒത്തിരി പേര് പറഞ്ഞ് എഗ്ലെസ് കേക്ക് വേണമെന്ന്. ശരി, എന്നാൽ ഞാനൊരു ചോക്ലേറ്റ് ബനാന കേക്ക്, വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പൊ നമുക്കത് ചെയ്യാം. ഇപ്പൊ ഞാൻ കേക്ക് ഉണ്ടാക്കാനായിട്ട് 150 ഗ്രാം ഷുഗർ എടുത്തിട്ടുണ്ട്. അതിന് 2 റോബസ്റ്റ പഴമാണ് എടുത്തേക്കുന്നത്. നല്ലോണം പഴുത്താലും ഒരു പ്രോബ്ലം കേട്ടോ, നല്ലതാണ് പഴുത്താല്. എന്നിട്ട് ഇത് നല്ലോണം നിന്ന് മിക്സ് ചെയ്തെടുക്കുക. അഥവാ ഇങ്ങനെ മിക്സ് ചെയ്യുന്ന ഇങ്ങനെ പീസായിട്ട് കിടക്കുന്ന ഇഷ്ടമില്ലെങ്കിൽ നമ്മുടെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. അതിലൂടെ ഒരു 1/2 കപ്പ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ഇവിടെ ബട്ടറൊന്നും യൂസ് ചെയ്യുന്നില്ല, സാധാരണ സൺഫ്ലവർ ഓയിലാണ്. ഞാനിപ്പോൾ ഗോൾഡ് വിനറിൻ്റെ ഓയിലാണ് എടുത്തേക്കുന്നത്. അതിലോട്ട് 1 ടീസ്പൂൺ വിനീഗർ ഇട്ട് കൊടുക്കുക. ഈ വിനീഗർ വേണ്ടെന്നുണ്ടെങ്കിൽ തൈരിട്ട് കൊടുക്കുക. അവിടെ പുളിക്കാത്ത അധികം പുളിക്കാത്ത തൈരിട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ പാലിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതിന് 1 ടീസ്പൂൺ വെനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്യുക. ഇവിടെ ഞാൻ ഇപ്പം മൈദ ഞാനൊരു 120 ഗ്രാം എണ്ണ എടുത്തേക്കുന്നത്. 30 ഗ്രാം കൊക്കോ പൗഡറാണ് എടുത്തേക്കുന്നത്. അതിന് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പം നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലോട്ട് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അതിപ്പം കട്ടിയായിട്ടിരിക്കുകയാണെങ്കിൽ കുറച്ച് പാലൂടെ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്താൽ മതി. ഇതിലോട്ട് പിന്നെ നട്ട്സ് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എന്ത് ഇഷ്ടമോ നട്ട്സ് ഇഷ്ടമോ അതിട്ട് കൊടുക്കാം. ഇട്ടില്ലെങ്കിലും ഒരു പ്രോബ്ലം ഇല്ല. ഇവിടെ അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ചിട്ടത്. പിന്നെ ഞാനൊരു പിന്നെ കേക്ക് ടീൻ എടുത്തിട്ട് അതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ തന്നെയാണ് അപ്ലൈ ചെയ്ത് കൊടുത്ത്. അതിലോട്ട് ഞാൻ താഴെ മാത്രം ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പിന്നെ കേക്ക് ടീൻ തയ്യാറാക്കാൻ അറിയാമല്ലോ, കുറച്ച് മൈദ കൊക്കോ പൗഡറും കൂടി ഇട്ട് ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ ഈ മാവ് ഇതിലോട്ട് ഒഴിച്ചു വെക്കും. ഇത് ഞാനൊരു 180 ഡിഗ്രിയിൽ ഒരു 35 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് എടുക്കുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് ഒരു ടൂത്ത് പിക്ക് ഇട്ട് നോക്കിയാൽ മതി. ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ചോക്കോ ചിപ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇതേ ചായ റെഡിയാക്കി. നമ്മുടെ കേക്ക് വെളിയിൽ എടുത്തിട്ടുണ്ട്. ഭയങ്കര സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണ്, നല്ല അടിപൊളി നല്ല മണമായിരിക്കും ഈ കേക്കിന്. അപ്പം ഞാൻ വീറ്റ് വെച്ചുള്ള കേക്ക് ഞാൻ വേറെ ചെയ്ത് കാണിക്കാം കേട്ടോ. അത് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു. നല്ല അടിപൊളി സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണ് കണ്ടോ. നമ്മുടെ കേക്ക് എടുത്ത് എല്ലാരും കണ്ടല്ലോ, നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കണ്ടോ. ഞാനിത് കട്ട് ചെയ്തിട്ടില്ല, ഇപ്പൊ കട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളു. ആഹാ, ഇതാ വരുന്നു. അവരുടെ വോക്കിംഗ് പോകുന്നതും ഷട്ടിൽ കളിക്കുന്നൊക്കെ ടൈമാണ്. ഇതിപ്പോ ഞാൻ കട്ട് ചെയ്ത് കാണിക്കാമേ. അച്ഛാ കട്ട് ചെയ്യാം. അത് മോനെ അത് എടുത്ത് അതെ കട്ട് ചെയ്ത് കാണിക്കാമേ. നമ്മുടെ കേക്ക് എല്ലാം മുറിച്ചത് ഭയങ്കര സോഫ്റ്റ് ആണ്. നിങ്ങൾ മുറിക്കുമ്പോ ചൂടിച്ചിരുന്ന് ആറിയിട്ട് മുറിച്ചോളൂ കേട്ടോ. ഇവിടെ ഇപ്പം കഴിക്കേണ്ടിട്ട് മുറിച്ചതാണ്, നല്ല സോഫ്റ്റ് ആട്ടോ. പിന്നെ ഇതിനറിയാവല്ലോ, നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, എഗ്ഗ് ആഡ് ചെയ്തിട്ടില്ല. അപ്പം അതിനനുസരിച്ച് ഇത് നോക്കിയാൽ അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് പോട്ടോ. താഴോട്ട് ഇവർ കളിക്കുന്ന എടുക്ക. ഇത് നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലെ ഒരു പാർക്കാണ്, ഒരു സൈഡിലുള്ള ഒരു പാർക്കാണ്. ഞാൻ ഈ അപ്പാർട്ട്മെന്റ് ഒക്കെ ഫുള്ള് കൊറോണയൊക്കെ പോയി കഴിഞ്ഞെല്ലാം കാണിക്കുക. ഇപ്പം ഞങ്ങൾ ഇങ്ങനെ നടന്നു വന്ന് ഇവിടെ കുഞ്ഞുങ്ങളൊക്കെ കളിക്കുന്ന ഒരു പാർക്കാണ്. അതിൻ്റെ അവിടെ വന്ന് ഇങ്ങനെ ഇരുന്ന അതുപോലെ എല്ലാവരും ഈ എഗ് ഉപയോഗിക്കുന്നവരായാലും എല്ലാവരും ഈ ബനാന കേക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുവേ. ഇരിക്കും തോറും ഇത് സോഫ്റ്റ് ആയിട്ട് തന്നെ വരും കേട്ടോ. പിന്നെ അതുപോലെ ഞാനൊരു കാര്യം പറയാൻ പറ്റും, വിനീഗർ ഉപയോഗിച്ച സ്ഥലത്ത് നിങ്ങൾക്ക് വേണേൽ തൈര് ഉപയോഗിക്കാം.
തൈര് എന്ന് പറഞ്ഞാൽ പുളിച്ച തൈര് ഒരിക്കലും ഉപയോഗിക്കരുത്, പുളിക്കാത്ത തൈര് ഉപയോഗിക്കാം. പിന്നെ തൈര് വെള്ളം ഒത്തിരി ആണെങ്കിൽ ഒന്ന് പിഴിഞ്ഞിട്ട് ആ തൈര് മാത്രം ആ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് എടുക്കുക. അപ്പൊ വിനീഗർ ഇല്ലെങ്കിൽ തൈര് ഉപയോഗിക്കുക. അപ്പൊ രണ്ട് ഓപ്ഷനും ഉണ്ട്. മിൽക്ക് മെയ്ഡ് ഒരിക്കലും ഉപയോഗിക്കണ്ട, വിനീഗറോ തൈരോ ഇത് രണ്ടും എന്തെങ്കിലും ഉപയോഗിക്കുക കേട്ടോ. അത്ര ടേസ്റ്റ് കേട്ടോ, അത്ര സോഫ്റ്റ് കേക്ക്. ഇതിന്റെ ബാക്കി വീഡിയോസ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. അപ്പം അടുത്ത എപ്പിസോഡിൽ അടിപൊളി ഡിഷ് ഉണ്ട്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക, നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഡു ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. ബൈ ഫ്രണ്ട്സ്.